വെൽക്കം ടു ടെക് മന്ത്ര ബൈ SG. ടെക് മന്ത്രയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ലാപ്ടോപ്പിൻ്റെ കീബോർഡ് എങ്ങനെ ഡിസ്കണക്ട് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് തോഷിബയുടെ L735 സാറ്റലൈറ്റ് സീരീസാണ്. L735 എന്ന മോഡലാണ്. ഇതിൻ്റെ കീബോർഡ് എങ്ങനെ ഡിസ്കണക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ കീബോർഡ് ഡിസ്കണക്ട് ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ടത്, ഈ കീബോർഡിൻ്റെ മുകളിൽ ഒരു ചെറിയ പോർഷൻ ഉണ്ട്. ഈ പോർഷൻ ആദ്യമേ അഴിച്ചെടുക്കണം. ഈ പോർഷൻ അഴിച്ചെടുക്കാൻ എളുപ്പമാണ്. നമ്മൾ ഇവിടുന്ന് പൊക്കിയെടുത്താൽ മതി. പൊക്കിയെടുക്കുമ്പോൾ ലോക്ക് പൊട്ടിപ്പോകാതിരിക്കാൻ നോക്കണം, ശ്രദ്ധിക്കണം കേട്ടോ. ഇത് പൊക്കിയെടുത്തതിന് ശേഷം ഇവിടെ 2 സ്ക്രൂസ് ഉണ്ട്. ഈ 2 സ്ക്രൂസ് അഴിക്കുക. സ്ക്രൂസ് അഴിച്ചു. പിന്നെ ഇവിടെ ഒരു ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് മുകളിലേക്ക് പ്രസ് ചെയ്തിട്ട് പൊക്കിയെടുത്താൽ മതി. കീബോർഡ് പൊക്കിയെടുക്കുക. കീബോർഡ് ഡിസ്കണക്ട് ചെയ്യുന്നതിന് കീബോർഡ് തിരിച്ച് വെച്ചിട്ട് ഇവിടുത്തെ ലോക്ക്, ഈ ലോക്ക് മുകളിലേക്ക് പ്രസ് ചെയ്ത് പൊക്കിയെടുത്താൽ മതി. ലോക്ക് പൊക്കുക, ഊരുക. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ പുതിയ കീബോർഡ് റീപ്ലേസ് ചെയ്ത് വെക്കാനാണെങ്കിലും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ ഈ ബ്ലൂ കളർ വരുന്ന ഭാഗം മുകളിൽ വരുന്ന പോലെ വെച്ചിട്ട് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. ഈ ലോക്ക് പ്രസ് ചെയ്യുക. കീബോർഡ് ആദ്യം ഈ ഭാഗം ഇൻസേർട്ട് ചെയ്യുക. ഇവിടുത്തെ ലോക്ക് ഇടുക. ഈ 2 സ്ക്രൂസ് ഇടുക. അതിനുശേഷം ഈ പോർഷൻ ഇടുമ്പോൾ ഇവിടുത്തെ ഈ ലോക്ക് വരുന്ന ഭാഗം, ഇവിടെ ലോക്കുണ്ട്, ഈ സൈഡിലും ലോക്കുണ്ട്. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് ഈ 2 ലോക്ക് ആദ്യമേ ഇതിലേക്ക് കയറ്റുക. ഈ 2 ലോക്ക് വീഴ്ത്തുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വീണോളൂ. ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.